ചേട്ടാ ആനക്കയ ഇവിടെ എല്ലാ ദിവസവും വൈകുന്നേരം ഇവിടെ ആന വന്ന് നിൽക്കുന്ന സ്ഥലമാണ്. ഇന്നലെ രണ്ട് കൊമ്പന്മാർ തമ്മിൽ ഇടിയായിരുന്നാണ് പറഞ്ഞത്. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കുട്ടമ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ കുട്ടമ്പുഴ എന്ന് പറയുന്ന സ്ഥലം മനസ്സിലാകാനായിട്ട് ഒരു കാര്യം ഞാൻ പറയാം. അതായത്, ഇന്നത്തെ മലയാള സിനിമയിൽ അറിയപ്പെടുന്ന നിരവധി സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു പുഴയാണിത്, കുട്ടമ്പുഴ എന്ന് പറയുന്നത്. അപ്പം ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കുട്ടമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ പുലിമുരുകനും അതേപോലെ തന്നെ തിരയും ഷിക്കാറൊക്കെ ഷൂട്ട് ചെയ്ത നല്ല പ്രസിദ്ധമായ സ്ഥലമാണ് കുട്ടമ്പുഴ. മാമലക്കണ്ടത്തു നിന്ന് നേരെ നമ്മൾ വന്നെത്തിയ സ്ഥലമാണ് കുട്ടമ്പുഴ എന്ന് പറയുന്നത്. ഈ എപ്പിസോഡിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കുട്ടമ്പുഴയും കാട്ടിലൂടെയുള്ള സഞ്ചാരവും. അപ്പോൾ എന്നോടൊപ്പം ഉള്ളത് നമ്മുടെ ജെൻസൺ തന്നെയാണ്. ജെൻസനോടൊപ്പം ഞാൻ മൻസൂർ മുഹമ്മദ്. മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അടിപൊളിയൊരു പാലം, ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ പാലമാണ് കേട്ടോ. പക്ഷേ ഇത് അടുത്ത കാലത്തുള്ളതാണെന്ന് തോന്നുന്നു, കാരണം താഴെ സിമെൻ്റൊക്കെ ചെയ്ത് ഇതുണ്ടെന്ന്. അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട്. ഇത് മറ്റേ പാറയെന്ന് വരുന്ന വെള്ളമാണെന്നാണ് തോന്നുന്നത്. അതായത് വേറെ വല്ല പുഴയുടെ കഴുവഴിയാണെന്നറിഞ്ഞില്ല. അതുപോലെ തന്നെ ഇത് കണ്ടോ, നല്ല ഇല്ലിക്കാടും ചെറിയൊരു അരുവിയും. ഒരു ആനയ്ക്കൊക്കെ വന്ന് വെള്ളം കുടിക്കാനും ഉഴുതു മറിക്കാനൊക്കെ പറ്റിയ ഒരു സ്ഥലം. കൊള്ളാം എന്തായാലും. ഇപ്പം മുനിപ്പാറ ഞങ്ങൾ വിടിയാണ്. ഈ ഇരുമ്പാലത്തിൽ കൂടി അങ്ങനെ നടന്ന് അങ്ങ് പോവുകയാണ്. വണ്ടി കയറാനായ കൂടി കഴിഞ്ഞിട്ട് കയറാം. അങ്ങനെ ജിൻസം കുറേ വണ്ടിയായിട്ട് വരുന്നുണ്ട്. കാര്യം ഇത് റിസ്ക്കാണ്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോയ പോലെ അല്ല, തിരിച്ച് അതിനേക്കാൾ വലിയ പാടാണ്. അതെ, ഇതാണ് സംഗതി കേട്ടാ. ഇതാണ് നമ്മളിപ്പോൾ കണ്ട പാലം, കൊളാശ്ശേരി പാലം. 2017 മാമലക്കണ്ടത്തു നിന്ന് കുട്ടമ്പുഴയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടമ്പുഴ റൂട്ടിലാണ് ഇപ്പോൾ പോകുന്നത്. ഇതും നല്ലൊരു കൊടും കാട് തന്നെയാണ്. ഇവിടെ ഒരു ഒറ്റയാനുണ്ടെന്ന് പറഞ്ഞു. അവൻ ഇച്ചിരി പ്രശ്നക്കാരനാണെന്നാണ് പറഞ്ഞത്. ഞങ്ങളത് പ്രതീക്ഷിച്ചാണ് പോകുന്നത്. ഒരു ഒറ്റയ്ക്ക് ഒരു ആനയുണ്ട്. അവൻ ഭയങ്കര കരിപ്പാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ രണ്ടുപേരെ കൊന്നെന്നൊക്കെ പറഞ്ഞേ. എങ്ങനെയാണെന്ന് അറിയത്തില്ല, നമുക്ക് എന്തായാലും നോക്കാം. ും നല്ല അടിപൊളി കാട് ഇതാണ് കേട്ടോ അല്ലേ. ഈ ഇതിനകത്തൊക്കെ കാണുന്ന പോലത്തെ ഒരു ആർട്ടിഫിഷ്യൽ കാട് പോലെ ഇരിക്കും. ഒരു കാടിന്റെ എല്ലാ ഫീലും എല്ലാ ആംബിയൻസും ഉള്ളൊരു കാട് ഇത് തന്നെയാണ് കേട്ടോ. മാമലക്കണ്ടത്തിൽ നിന്ന് കുട്ടമ്പുഴയ്ക്ക് പോകുന്ന റൂട്ടിലുള്ള കാടാണ് സൂപ്പർ. കേട്ടോ, അത് നിങ്ങൾക്ക് തോന്നും, മനസ്സിലാവുന്നുണ്ടാവും ഇത് കാണുമ്പോൾ. നല്ല ആംബിയൻസ് ആണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. അതേപോലെ നല്ല ചീവീടുകളുടെ ശബ്ദവും നല്ല അടിപൊളി മരമൊക്കെ മറിഞ്ഞു നടക്കണം. നോക്കിയേ,
ഒരു 8 രൂപയ്ക്കോട്ടാണല്ലേ പോകുന്നത്. ബൈക്കുമായിട്ട് വന്നിട്ട് എന്ത് വെട്ടാൻ വന്നാണ്? ഇവിടെ തന്നെ താമസിക്കുന്ന ടീമായിരിക്കും. അടിപൊളി പാറക്കല്ലൊക്കെ അതിൻ്റെ അടിയിലൊക്കെ ആൾക്കാർക്ക് കയറി ഇരിക്കുകയും കിടക്കുകയും ചെയ്യാവുന്ന പരുവത്തിലുള്ള നമ്മളപ്പുറത്തുനിന്ന് കയറിയ കയറ്റം ഇവിടെ വന്നിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നേരമംഗലത്തു നിന്ന് കയറി നമ്മളിപ്പം കുട്ടമ്പുഴ വഴിയാണ് നമ്മൾ നേരെ കോതമംഗലത്തേക്ക് പോകുന്ന റൂട്ടാണിത്. മൃഗങ്ങൾക്കൊക്കെ വെള്ളം കുടിക്കാവുന്ന പരുവത്തിലുള്ള ചെറിയ അരുവികളും. അയ്യോ മഴയും പെയ്യുന്നുണ്ടല്ലോ. ഇവിടെയാണ് ഇതിന്റെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഇനി പറഞ്ഞു തരാം. പിന്നെ ഈ കുട്ടമ്പുഴ എവിടെയാണ്? ഈ എന്താണ് മറ്റേ പുലിമുരൻ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലം കുട്ടമ്പുഴ പോയിട്ട് എന്തോരം പോകണം? ഏതാണ് എന്തായാലും സ്ഥലത്തിന്റെ പേര് പൂയംകുട്ടി. അതല്ലാതെ വേറെ ഏതോ ഷൂട്ട് ചെയ്ത സ്ഥലം ഉണ്ടല്ലോ അതിന്റെ അടുത്ത്, അറിയത്തില്ലല്ലേ. പിന്നെ ഇത് അതല്ലാതെ വേറെന്തെങ്കിലും കാണാനുണ്ടോ ഇവിടെ? അതെവിടെ? അത്രേ ഉള്ളു അല്ലേ. ഇവിടെ വേറെ വൃത്തിച്ച് പോകുന്ന റൂട്ടിലൊന്നും ഒന്നുമില്ലല്ലോ. കാട്ടി ആനയുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എപ്പോ വന്നാൽ കാണാൻ പറ്റും? രാത്രിയാണല്ലേ. ശല്യമുണ്ടോ? ഈ സംഭവത്തെ ഇറുത്തുണ്ടാവോ? ഒന്നും ഇരുത്തി വല്ല ഇറുത്തും കൊടുക്കോ? ഇല്ല, ഈ കെട്ടിരിക്കുന്ന സംഭവം ഇന്നത്തെ ഇറുത്താണോ? ഉണ്ടല്ലേ. പകലൊന്നും എടുത്തില്ല. ഇത് ഏത് പുഴയാ? ഈ പുഴ ഏതാ? കുട്ടമ്പുഴ. ഞാൻ കുട്ടമ്പുഴ അല്ലേ. പന്തപ്പുറ ആണല്ലേ. ആണ്. എത്ര കുടുംബങ്ങളുള്ളതാണല്ലേ ഇത്? കുട്ടമ്പുഴ കുട്ടമ്പുഴയാണ്. അതായത് പുഴയിൽ ചെന്ന് ചെല്ലുന്ന കൈവരിയാണ്. ചെല്ലുന്നതാണല്ലേ. ശരി എന്നാ. അപ്പൊ നിങ്ങൾ പേരെങ്ങനെയൊക്കെ? സഞ്ജു. ഏതാ? രാജീവ്. അപ്പൊ ഒരു ജമട്ടം മര വണ്ടി കൊടുക്കാറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
വിളിക്കാം. കുട്ടമ്പുഴ ടൗൺ ആണ്. അവിടുന്ന് പോന്നിട്ട് നല്ലൊരു ടൗൺ കണ്ടത് ഇപ്പഴാണല്ലേ. അങ്ങനെ ഞങ്ങള് കുട്ടമ്പുഴ എത്തി. ആദ്യം തന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞത്. അവൻ ബീഫ് ബിരിയാണി, ഞാൻ ചിക്കൻ ബിരിയാണി. എന്നാ ലുക്കല്ലോ അവിടെ. ഇത് ചൂണ്ടിടുന്നുണ്ടോ? ഇവിടെ അവിടെ നിരത്തിയെടുക്കാൻ ഇടുന്നുണ്ട്. അപ്പം ഞങ്ങളിപ്പോ നിൽക്കുന്നത് കുട്ടമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ പുലിമുരുകനും അതേപോലെ തന്നെ തിരയും ഷിക്കാറൊക്കെ ഷൂട്ട് ചെയ്ത നല്ല പ്രസിദ്ധമായ സ്ഥലമാണ് കുട്ടമ്പുഴ. മാമലക്കണ്ടത്തുനിന്ന് നേരെ നമ്മൾ വന്നെത്തിയ സ്ഥലമാണ് നമ്മുടെ കുട്ടമ്പുഴ എന്ന് പറയുന്നത്. അയ്യോ, അത് കണ്ട എങ്ങനെ പോകാൻ പറ്റും? നേരെ ഓപ്പോസിറ്റ് അല്ലേ, അന്നെടുക്ക്. അത് സൂം ചെയ്യാൻ കിട്ടും അല്ലേ. അപ്പൊ അപ്പുറത്ത് അത് കണ്ട രണ്ടു മൂന്ന് കുഞ്ഞുങ്ങളും തള്ളയും ഒറ്റ മറ്റേ കൊമ്പനും എല്ലാം കൂടി നിപ്പുണ്ട്. പക്ഷെ ഇതിനകത്ത് നമ്മുടെ ഇതിൽ സൂം ചെയ്യാൻ രക്ഷയില്ല. ഞങ്ങള് അപ്പുറത്ത് പോയി ഈ സീൻ ബാക്കി കാണിച്ചു തരാം. അപ്പൊ ഈ ആ ആനയും കുഞ്ഞുങ്ങളും ഇന്നലെ വന്നതാണ്. ഇതുങ്ങൾ വന്നു കഴിഞ്ഞാൽ കൂട്ടമായിട്ടാണ് വരുന്നതെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ എന്നാണ് ഇവിടെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയ കടയില ആ ചേട്ടൻ പറഞ്ഞത്. ഇതുങ്ങൾ കൂട്ടമായിട്ട് വന്നു കഴിഞ്ഞാൽ പോകത്തില്ല, രണ്ട് മൂന്ന് ദിവസം വെള്ളത്തിൽ കിടന്ന് കളിച്ച് അർമാദിച്ചിട്ടൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം, അവിടെ ചെന്നിട്ട് അതുങ്ങളെ അടുത്ത് കിട്ടുവാന്ന് നമുക്ക് നോക്കാം. എന്തായാലും നല്ല കുഞ്ഞു കുട്ടി ആനയൊക്കെ ഉണ്ട് ആ കൂട്ടത്തിൽ. അത് കണ്ടത് അങ്ങ് അകലെയായിട്ട് ആ കെട്ടിടം കണ്ടോ? അത് നമ്മുടെ തിരയെന്നൊക്കെ പറയുന്നുള്ള സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. ഇവിടെ മീൻ പിടിച്ചോണ്ടിരുന്ന ചേട്ടൻ പറഞ്ഞതാണ് തിരയെന്ന് പറയുന്ന സിനിമ ഷൂട്ട് ചെയ്ത ഒരു ലൊക്കേഷനാണത്. അതിൻ്റെ അങ്ങോട്ട് നമുക്കിപ്പോൾ പോകാനായിട്ട് രക്ഷയില്ല. ആ വെള്ളം നീന്തിയൊക്കെ വേണമായിട്ട് അങ്ങോട്ട് പോകാൻ. എന്തായാലും നമ്മൾ ഈ വെള്ളത്തിൻ്റെ ഒഴുക്ക് എങ്ങനെയാണെന്ന് പറയാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അതിനായിട്ടിപ്പം മെനക്കെടുന്നില്ല. പിന്നെ എന്തോ വീടല്ലത് സംഗതി റൗണ്ട് ചെയ്ത് പഴയ എന്തോ ഒരു കെട്ടിടമാണ്. എന്താണെന്ന് മനസ്സിലാകുന്നില്ല, പക്ഷെ എന്തോ ഒരു വെറൈറ്റി ലുക്കുണ്ട് അതിന് കണ്ടിട്ട്. വാട്ടർ ടാങ്കിൻ്റെ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്, പക്ഷെ വാട്ടർ ടാങ്കിന് ജനൽ വരത്തില്ലല്ലോ. എന്താ സംഭവം? നോ ഐഡിയ. ചിലപ്പോൾ ഈ ജലപദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംഭവമായിരിക്കും. അല്ല, സെക്യൂരിറ്റി ഗാർഡിൻ്റെ ഓഫീസാ അല്ലേ? അതുപോലെ തന്നെ ഇരിക്കണം അല്ലേ? നടപ്പാലം നോക്ക. എർത്തുകമ്പിട്ടിരിക്കുക ആനയുടെ ശല്യം കാരണം എർത്തുകമ്പിട്ടിരിക്കുന്നുണ്ട് ഇതൊക്കെ.
ഇതാണ് ആനക്കയം എന്ന് പറയുന്ന സ്ഥലം. അതായത് ഇവിടെ ഒത്തിരി ആനകൾ വരുന്ന സ്ഥലമായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ആനക്കയം എന്നുള്ള പേര് വരുമല്ലോ. അല്ല, ഇതുപോലുള്ള ബോട്ടുകളിൽ നമ്മളിവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് കറക്കും മൊത്തം. മണ്ണക്കെട്ട് നികത്തി വെച്ചിരിക്കണം. സംഭവം ഞാൻ പറഞ്ഞത് അത് കാടാണ് തോന്നുന്നത്. ആന നീന്തി വരുമായിരിക്കും ഇപ്പുറത്തേക്ക്. അതായിരിക്കും പങ്ക് വെച്ചിരിക്കുന്നത്. ഇതാണ് ആനക്കയ. ഇവിടെ എല്ലാ ദിവസവും വൈകുന്നേരം ഇവിടെ ആന വന്ന് നിൽക്കുന്ന സ്ഥലമാണ്. ഇന്നലെ രണ്ട് കൊമ്പന്മാർ തമ്മിൽ ഇടിയായിരുന്നാണ് പറഞ്ഞത്. രണ്ട് കൊമ്പന്മാർ തമ്മിലിടി. നമുക്ക് നോക്കാം ഇനിയും ഇടി വെക്കാൻ വരുവാന്ന്. അത് കണ്ടോ അവിടെ മണ്ണ് വാരുന്നത്, അത് കണ്ടാടാ മണൽ വാരുന്നത് കണ്ടാ. അങ്ങനെ ആനക്കയത്തുനിന്ന് ആനയെ കാണാതെ ഞങ്ങൾ പോവുകയാണ്. അല്ല, ഇവിടെ വരുന്നവർക്ക് ബോട്ട് സർവീസൊക്കെ ഉണ്ട് കേട്ടോ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ലെങ്ത് കൂടുന്നത് കൊണ്ടാണ് പല പാർട്ടായിട്ട് നമ്മൾ കാണിക്കുന്നത്. അടുത്ത പാർട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പൂയംകുട്ടിയും അതുപോലെ തന്നെ നമ്മുടെ പുലിമുരുകൻ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും നമുക്ക് ആവശ്യമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്തണം. അപ്പോൾ പൂയംകുട്ടിയുമായി നാലാം പാർട്ടിലേക്ക് നമുക്ക് ഈ മാമലക്കണ്ടം സീരീസിൻ്റെ നാലാം പാർട്ടായിരിക്കും അടുത്ത ദിവസം വരുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ആനശല്യമുള്ളതുകൊണ്ട് ഇവിടെയൊക്കെ എല്ലായിടവും ഈ കമ്പി വരി ഇട്ടിരിക്കുകയാണ്.